നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് പുതുതായിട്ട് തുടങ്ങുന്ന ആളുകൾക്ക് എപ്പോഴും ഏറ്റവും കൂടുതൽ പ്രശ്നമായിട്ട് വരുന്ന കുറേയധികം വിഷയങ്ങൾ നമ്മൾ ഈ ഒരു ഇതിലൂടെ ചർച്ച ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇതിനകത്തൊരു 4 പോയിൻ്റ് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കും. നമുക്ക് തുടക്കക്കാർക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, ഇതാണ് നമ്മൾ ആദ്യമായിട്ട് നമ്മളിപ്പോൾ ഒരു പോൾട്രി എന്ന് പറയുന്നൊരു ബിസിനസ്സാണ്. ആ ഒരു ബിസിനസ് മൈൻഡിൽ തന്നെ ഇത് മുമ്പോട്ട് കൊണ്ടുപോയാൽ മാത്രമേ ഇത് നമുക്ക് വിജയിക്കൂ, അല്ലാതെ നമുക്കിത് വിജയിപ്പിച്ചെടുക്കാൻ കഴിയുകയില്ല. നമ്മൾ സാധാരണഗതിയിൽ നമ്മളെല്ലാവരും പറയുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു വാക്കുണ്ട്, ഞാനൊരു ഹോബിയായിട്ടാണ് തുടങ്ങുന്നത്, അല്ലെങ്കിൽ ഞാനൊരു ടൈം പാസ്സായിട്ടാണ് തുടങ്ങുന്നത്. ഞാനൊന്ന് തുടങ്ങി നോക്കട്ടെ, ഇത് ചെറുതായിട്ടൊന്ന് തുടങ്ങി നോക്കട്ടെ, ചെറിയ രീതിയിലൊന്ന് തുടങ്ങി വിജയിക്കുകയാണെങ്കിൽ നമുക്ക് ചെയ്യാം. ഇങ്ങനെയൊക്കെയുള്ള വാക്കുകൾ ഒരുപാട് നമ്മൾ കേൾക്കാറുണ്ട്. ഇങ്ങനെയുള്ള വാക്കുകൾ ഉപയോഗിച്ച് തുടങ്ങുന്നവരാരും മുമ്പോട്ട് പോകുന്നില്ല, അത് പോകുകയുമില്ല. കാരണം എന്തുകൊണ്ടാണ്? അവർക്ക് ഇതിനെ ഒരു സീരിയസ് ആയിട്ട് അപ്രോച്ച് ചെയ്യാത്ത കൊണ്ടാണ് നമുക്കത് അങ്ങനെ സംഭവിക്കുന്നത്. സീരിയസ് ആയിട്ട് അപ്രോച്ച് ചെയ്തിട്ടുള്ളവരെല്ലാം തീർച്ചയായിട്ടും വിജയിച്ചിട്ടുമുണ്ട്. അതിന് അവർ അവലംബിച്ചിട്ടുള്ള കുറച്ച് മാർഗ്ഗങ്ങളുണ്ട്. ഈ മാർഗ്ഗങ്ങളാണ് ഇന്ന് നമ്മൾ ആദ്യത്തെ ഈ ഒരു 4 പോയിൻറ്റുകൾ. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ മറ്റുള്ള പോയിൻറ്റുകളൊക്കെ സംസാരിക്കും. ഈ 4 പോയിൻറ്റുകൾ ഞാൻ നിങ്ങളുമായിട്ട് വിശദീകരിച്ച് തന്നെ സംസാരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ആദ്യം നമുക്ക് വേണ്ടത് ഇതിനെക്കുറിച്ചൊരു പഠനമാണ്. നന്നായിട്ടൊന്ന് പഠിക്കണം. ഏതൊരു വിഷയത്തിലാണ് ഒരു പഠിക്കണം. ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്, ഞാൻ ആവർത്തിക്കുന്നില്ല. ഒരുപാട് ആവർത്തിച്ച ഒരു വിഷയമാണ് ഞാൻ പഠനവുമായിട്ട് ബന്ധപ്പെട്ട്. നമ്മൾ ഏതൊരു ബിസിനസ്സിനും ഏതൊരു കാര്യത്തിനും നന്നായിട്ടൊന്ന് പഠിക്കുക വളരെ നിർബന്ധമാണ്. കോഴി വളർത്തൽ എന്നല്ല, അത് എന്ത് വിഷയത്തിലാണെങ്കിലും നമ്മൾ വളരെ നല്ല രീതിയിൽ പഠിച്ചേ പറ്റൂ. ആ ഒരു പഠനം എങ്ങനെയായിരിക്കണം, നമുക്ക് എന്തൊക്കെ സോഴ്സുകളുണ്ടോ ആ സോഴ്സുകളൊക്കെ ഉപയോഗിച്ച് നമുക്കിതിൻ്റെ ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ ഏതൊക്കെ രീതിയിലാണ് നമുക്കിത് ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്, അതിനൊരു മാസ്റ്റർ പ്ലാൻ തന്നെ തയ്യാറാക്കി നല്ല രീതിയിൽ പഠിച്ച് നമുക്ക് മാത്രമേ തുടങ്ങൂ. ഞാൻ അത് മാത്രം വിശദീകരിക്കുന്നില്ല, കാരണം അത് ഓവറായിട്ട് വിശദീകരിച്ച് ഒരുപാട് വീഡിയോയിൽ നിങ്ങൾ കേട്ടതുകൊണ്ട് ഞാനത് വിശദീകരിക്കുന്നില്ല. രണ്ടാമത് നമുക്ക് വേണ്ടത് നമുക്കൊരു ഇൻവെസ്റ്റ്മെൻറ്റ്. എങ്ങനെയാണ് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യേണ്ടത്? രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം ഇൻവെസ്റ്റ്മെൻറ്റാണ്. ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ല എങ്കിൽ നമുക്ക് ഒരു ബിസിനസ്സിലും മുമ്പോട്ട് പോകാൻ കഴിയില്ല. അതിൻ്റെ ഉദാഹരണം ഞാൻ തന്നെയാണ്. കാരണം എനിക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പൈസ ഇല്ലാതിരുന്ന സാഹചര്യത്തിലൊക്കെ ഞാൻ പരാജയപ്പെട്ടിട്ടുണ്ട്. അത് നമുക്ക് പല രീതിയിൽ നമുക്ക് കടം വാങ്ങിച്ചോ പലിശയ്ക്കെടുത്തോ ഒന്നും ഇത് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നൊരു ധാരണയോ അല്ലെങ്കിൽ ഒരു മുൻവിധിയോ ഒന്നും നമുക്ക് വേണ്ട. കാരണം നമ്മുടെ കയ്യിൽ ഉള്ള തുക കൊണ്ട് നല്ല രീതിയിൽ അത് റോൾ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരു മണി മാനേജ്മെൻറ്റ്, അതായത് നമ്മൾ ക്യാഷ് കൈകാര്യം ചെയ്യുന്ന രീതി വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അതിന് ഏറ്റവും പ്രധാനമായിട്ടും നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് എത്ര വരുമാനമാണോ വേണ്ടത്, ആ ഒരു വരുമാനം നമ്മൾ ആദ്യം മനസ്സിലൊന്ന് കാൽക്കുലേറ്റ് ചെയ്യുക. ഇപ്പം നമുക്കൊരു മാസം ഒരു 50,000 രൂപ, അല്ലെങ്കിൽ നമുക്കൊരു 50,000 നമുക്ക് പിടിക്കേണ്ട, നമുക്കൊരു 30,000 രൂപ, ദിവസം 1,000 രൂപ വെച്ചൊരു ഒരാളുടെ ഒരു കൂലി, നമുക്കൊരു 1,000 രൂപ വെച്ച് നമുക്ക് മാസം 30,000 രൂപ വരുമാനം ലഭിക്കണമെങ്കിൽ ആ ഒരു വരുമാനത്തിനനുസരിച്ചുള്ള ഒരു കാൽക്കുലേഷൻ ആയിരിക്കണം നമ്മുടെ ആദ്യത്തെ ഇൻവെസ്റ്റ്മെൻറ്റ്. ആ ഇൻവെസ്റ്റ്മെൻ്റ് ആകട്ടെ നമുക്ക് വളരെയധികം ചിലവ് കുറഞ്ഞുള്ള ഇൻവെസ്റ്റ്മെൻറ്റും ആയിരിക്കണം. വളരെയധികം ചിലവ് കുറഞ്ഞുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ബേസിക് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്, വൺ ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയും. കാരണം വൺ ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം അതിന് ചിലവാക്കുന്ന കുറേയധികം തുകകളുണ്ട്. നമ്മൾ ഏതൊരു ബിസിനസ്സിലേക്ക് ഇറങ്ങിയാലും അതിൻ്റെ ഫൗണ്ടേഷൻ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് അതിൻ്റെ ബിൽഡിങ്, അതുപോലെ തന്നെ ബാക്കിയുള്ള ഇലക്ട്രിസിറ്റി, വാട്ടർ, അതുപോലെ അതിൻ്റെ മൊത്തത്തിലുള്ള അതിൻ്റെ ഒരു രൂപരേഖ, ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി അതിൽ നിന്നുകൊണ്ടാണ് നമ്മൾ വർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അത് നമ്മൾ ആദ്യം വളരെയധികം ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ഏറ്റവും മാക്സിമം എത്ര ചിലവ് കുറച്ച് ചെയ്യാൻ കഴിയുമോ ആ ഒരു രീതിയിൽ മാത്രം ചെയ്യുക. വളരെ ആഡംബരമായിട്ട് നമ്മൾ ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ടും പെട്ടെന്ന് നമുക്ക് അത് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആ ഒരു ഇൻവെസ്റ്റ്മെൻറ്റിലൂടെ നമുക്ക് വളരെയധികം നഷ്ടം സംഭവിക്കാത്ത രീതിയിൽ നമുക്ക് നാട്ടിൻപുറങ്ങളിൽ നിന്ന് കിട്ടുന്ന ആ ഒരു വസ്തുക്കൾ മാത്രം ഉപയോഗിച്ച് നമുക്ക് എത്ര വലിപ്പത്തിൽ വേണമെങ്കിലും ഉണ്ടാക്കാം. അതിന് നമുക്ക് ആരുടെയും ഒരു പരിധിയില്ല. നമുക്ക് ആപ്റ്റായിട്ടുള്ള ഒരു സ്ഥലം കണ്ടുപിടിക്കുകയും ആപ്റ്റായിട്ടുള്ള സ്ഥലം കണ്ടുപിടിച്ച് അതിനകത്ത് ഉൾക്കൊള്ളുന്ന രീതിയിൽ നമുക്ക് എല്ലാ സൗകര്യങ്ങളും അവിടെ സജ്ജമാക്കത്തക്ക രീതിയിൽ, എല്ലാ സൗകര്യങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് ഫീഡ് വെക്കാനുള്ള സ്ഥലം വേണം, നമുക്ക് മറ്റുള്ള ഇതിൻ്റെ അനുബന്ധമായിട്ട് ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്, പാത്രം വാഷ് ചെയ്യാനുള്ള സൗകര്യം, ഇതെല്ലാം കണക്കാക്കി നമുക്ക് അതിനകത്ത് കിട്ടാവുന്നതിൽ ഏറ്റവും മാക്സിമമായി സ്ഥലം യൂസ് ചെയ്ത് വളരെ കുറഞ്ഞ ചിലവിൽ നമുക്ക് നമ്മുടെ നാട്ടിൽ പുറത്ത് കിട്ടുന്ന തടിയും മറ്റ് വലകളും ഒക്കെ ഉപയോഗിച്ച് നമ്മൾ നല്ല രീതിയിലൊരു ഷെഡ് നിർമ്മിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ തുടങ്ങുക. അല്ലാതെ നിങ്ങൾ ഫസ്റ്റ് തന്നെ വളരെ വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ട് അതിനകത്തേക്ക് നമ്മൾ കോഴികളെ ഇട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ഒരു ഫാമിംഗ് കൊണ്ടോ അല്ലെങ്കിൽ ഒരു ഘട്ടം കൊണ്ടോ ഒരു ഫാമിങ്ങോ അല്ലെങ്കിൽ കുറച്ചധികം ഒരു 6 മാസമോ ഒരു വർഷമോ കൊണ്ടൊന്നും നമുക്ക് ഈ ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നും തിരിച്ചു കിട്ടില്ല. അത്രയും വളരെ സക്സസ് ആയിട്ടുള്ള ഒരു ഫാമിംഗ് ഒക്കെ നടത്തണമെങ്കിൽ വളരെ വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റിലുള്ള ഒരു ഫാമിംഗ് ഒക്കെ നടത്തണമെങ്കിൽ അതിന് മറ്റു പല ഉപാധികളും ഒരുപാട് കാര്യങ്ങളും ചെയ്യാനുണ്ട്. നമുക്ക് അടുത്ത വീഡിയോയിൽ സംസാരിക്കാം.
അപ്പോൾ നമുക്ക് ചെറിയ രീതിയിൽ നമുക്കൊരു 30,000 രൂപ വരുമാനം ലഭിക്കണമെങ്കിൽ നമുക്ക് ആ എത്ര കോഴികളെ വളർത്തണം എന്ന് നമ്മൾ ആദ്യം ഒരു ധാരണ ഉണ്ടാവണം. ആ ധാരണയ്ക്കനുസരിച്ച് വളരെ ചിലവ് കുറച്ച് നമുക്ക് ഒരു ചെറിയ ഷെഡ് ഉണ്ടാക്കുക. ആ ഷെഡിൻ്റെ എക്യുപ്മെൻറ്റ്സ് അത് നമുക്ക് തീറ്റപ്പാത്രം, വെള്ളപ്പാത്രം എന്നിവ വളരെ ചിലവ് കുറഞ്ഞ, വില കുറഞ്ഞ രീതിയിൽ നമുക്ക് കിട്ടുന്ന സ്ഥലങ്ങൾ കണ്ടുപിടിച്ച് അവിടുന്ന് വാങ്ങുക. അതുപോലെ തന്നെ ആ ഒരു ഇൻവെസ്റ്റ്മെൻറ്റും ഒക്കെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ കൃത്യമായിട്ട് നമ്മൾ നല്ല രീതിയിൽ കിട്ടാവുന്ന ചിലവ് കുറഞ്ഞ് ചെയ്യാൻ കഴിയുന്ന രീതിയിൽ ഏറ്റവും വൃത്തിയായിട്ടും ഏറ്റവും സ്ട്രോങ് ആയിട്ടും ചെയ്യുവാൻ നമ്മൾ പരമാവധി ശ്രമിക്കുക. ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു വിഷയം അതാണ്. മൂന്നാമതായി നമ്മൾ ചെയ്യേണ്ടത് നമുക്കൊരു പ്രൊഫഷനായിട്ട് തിരഞ്ഞെടുത്ത് ഇതിനെ നമ്മൾ ഒരു പ്രൊഫഷനാക്കണം. ഇതൊരു പ്രൊഫഷനാണെന്നൊരു ധാരണ നമ്മുടെ മനസ്സിലുണ്ടാവണം. അല്ലാതെ നമ്മളൊരു ടൈം പാസ്, നമുക്കറിയാം ഒരു ടൈം പാസ് എന്ന് അല്ലെങ്കിൽ നമ്മൾ ഹോബി എന്നുള്ള രീതിയിൽ നമ്മൾ ഒരിക്കലും ഇതിനെ അപ്രോച്ച് ചെയ്യരുത്. ഇതൊരു നമ്മുടെ ഒരു പ്രൊഫഷനാണ്. നമുക്കിതുകൊണ്ട് വരുമാനം ലഭിക്കണം, എൻ്റെ ഒരു ബിസിനസ്സാണ്, അല്ലെങ്കിൽ എൻ്റെ ഒരു കച്ചവടമാണ്, എൻ്റെ ഒരു ജോലിയാണ് എന്നുള്ള രീതിയിൽ മാത്രം ഇതിനെ അപ്രോച്ച് ചെയ്യുക. അതായത് നമുക്ക് ഇത് കഴിഞ്ഞിട്ട് മാത്രമേ മറ്റെന്തും ഉണ്ടാവാൻ പാടുള്ളൂ. അല്ലാതെ ഇതിനെ വെറും ഒരു ഏറ്റവും ലോക്കലി നിർത്തിക്കൊണ്ട്, ഏറ്റവും താഴെ നിർത്തിക്കൊണ്ട് ബാക്കിയുള്ളതിനെല്ലാം മുൻഗണന കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ കോഴികളുടെ ഒരു ഫാമിങ് നല്ല രീതിയിൽ ചെയ്യുന്ന ഒരു ഫാമിംഗ് ആണെങ്കിൽ അതിനകത്ത് ശ്രദ്ധ പതിപ്പിക്കാതെ വരികയും ഒരുപാട് പാളിച്ചകൾ സംഭവിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന തുകയ്ക്കനുസരിച്ച് നമ്മളെപ്പോഴും അതിനെ നല്ലൊരു സീരിയസ് ആയിട്ട് തന്നെ അപ്രോച്ച് ചെയ്യൽ വളരെ നിർബന്ധമാണ്. അല്ലാതെ നമ്മളെപ്പോഴും പറയാനുള്ളൊരു വിഷയമാണ്, ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, നമുക്ക് ഒരു ഹോബിയാണ്. എന്താണ് ഹോബി? ഹോബി എന്ന് പറയുന്നത് വെറും ഒരു തമാശ കളിയാണ്. അതിനെ നമുക്കൊരു ബിസിനസ്സായിട്ട് നമുക്ക് കണക്കാക്കാൻ കഴിയില്ല. നമുക്കൊരു സേവനം അല്ലെങ്കിൽ നമുക്കൊരു സർവീസാണോ? അല്ല, ഒരിക്കലും സർവീസ് അല്ലത്. കാരണം സർവീസ് ആണെങ്കിൽ നമുക്കെപ്പോൾ എന്തിനാണ് ഇത്രയധികം ടെൻഷൻ? നമുക്ക് കാശ് മുടക്കുന്നതിന് യാതൊരു ടെൻഷനും വേണ്ട. നമ്മുടെ സർവീസാണ്, അത് നമ്മുടെ ഒരു സേവനമാണ്. ആ സേവനത്തിന് നമുക്ക് പ്രതിഫലം വാങ്ങിക്കാൻ കഴിയില്ല. പക്ഷേ ഇതൊരു ബിസിനസ്സാണോ? തീർച്ചയായിട്ടും ബിസിനസ്സാണ്. ആ ഒരു ബിസിനസ് ആണെന്നുള്ളൊരു കൺസെപ്റ്റിൽ നിന്നുകൊണ്ട് മാത്രമേ ഇതിന് നല്ല മതിയായിട്ടുള്ളൊരു വേതനം നമുക്ക് നിശ്ചയിക്കാൻ കഴിയൂ. ആ വേതനം കിട്ടുന്ന രീതിയിൽ നമുക്കിതിന് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഇതൊരു നല്ലൊരു ബിസിനസ്സാണ്. അതുപോലെ തന്നെ നല്ലൊരു ജോലിയാണ്. നല്ലൊരു ജോബായിട്ട് തന്നെ കണക്കാക്കി നമുക്കതിൽ വർക്ക് ചെയ്യാൻ നമുക്ക് കഴിയണം. അതുപോലെ നമ്മൾ ഇതിനകത്ത് മാക്സിമം ഇൻവോൾവഡ് ആകണം. മാക്സിമം നമ്മൾ ഇതിനകത്ത് ഇൻവോൾവഡ് അല്ല എങ്കിൽ തീർച്ചയായിട്ടും നമുക്കതിനകത്ത് പരാജയം സംഭവിക്കും. കാരണം നമ്മളെപ്പോഴും നമ്മളുടെ കണ്ണുകൾ, നമുക്കതിനെക്കുറിച്ച് അറിയാവുന്ന കാര്യങ്ങൾ, നമ്മളുടെ ഐഡിയാസ് എല്ലാം നമ്മൾ അതിനകത്ത് പരീക്ഷിക്കാൻ നമ്മൾ തയ്യാറാകണം. അതുപോലെ തന്നെ നമുക്ക് എന്തിനും ഏതിനും നമ്മൾ കണ്ടിട്ട് പോകുന്നത് അത് കൃത്യമായിട്ട് അത് പരിഹരിക്കുവാനും, ഏതെങ്കിലും ഒരു രീതിയിൽ ഒരു പാളിച്ച സംഭവിച്ചാൽ അത് കൃത്യമായിട്ട് പരിഹരിക്കുവാൻ കഴിയണം, പരിഹരിക്കപ്പെടണം അവിടെ. അല്ലാതെ നമ്മൾ ഒരിക്കലും ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ നാളത്തേക്ക് മാറ്റിവെക്കുകയോ അല്ലെങ്കിൽ നാളെ ചെയ്യേണ്ട കാര്യങ്ങൾ പിന്നെ കുറേ ദിവസങ്ങൾക്ക് ശേഷം ചെയ്യേണ്ട കാര്യങ്ങൾ നേരത്തെ കൂട്ടി ചെയ്തു വെക്കുകയോ ചെയ്യരുത്. അത് രണ്ടും തെറ്റാണ്. കാരണം നമുക്കൊരു മാസം കഴിഞ്ഞിട്ട് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. അത് നമുക്ക് ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഒരു മാസം കഴിഞ്ഞ് നമുക്കൊരു ഏകദേശം ഒരു 35-ാമത്തെ ദിവസം നമ്മൾ പോൾപോക്സിൻ്റെ വാക്സിൻ കൊടുക്കേണ്ടതാണ്. അത് നമുക്ക് സമയമില്ല. പോൾപോക്സിൻ്റെ വാക്സിൻ അന്ന് കൊടുക്കാൻ ചിലപ്പോൾ ആ ഡേറ്റിന് നമുക്ക് കൊടുക്കാൻ സമയമില്ലായിരിക്കും. നമുക്ക് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു ബിസി ഉണ്ടാകും. നമുക്കൊരു കാര്യം ചെയ്യും, 20-ാമത്തെ ദിവസം പോൾപോക്സ് കൊടുക്കാമെന്ന് കരുതിയാൽ തീർച്ചയായിട്ടും അത് തെറ്റാണ്. അതുപോലെ തന്നെയാണ് ആദ്യത്തെ 7-ാമത്തെ ദിവസം കൊടുക്കേണ്ട ലെസോട്ട നമുക്ക് കുറേ ദിവസങ്ങൾക്ക് ശേഷം നമുക്ക് നാളെ കൊടുക്കാം അല്ലെങ്കിൽ മറ്റന്നാൾ കൊടുക്കാം ഇങ്ങനെ പറഞ്ഞ് നീണ്ട് അത് 10-ാമത്തെ ദിവസം കൊടുക്കുക, അത് തെറ്റാണ്. അപ്പോൾ ഏതാണേലും നമ്മൾ എന്ത് ചെയ്യുന്നുവോ അതിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു ടൈം ടേബിളിലും കറക്റ്റായിട്ടുള്ളൊരു രീതിയിലും ആ ചെയ്യേണ്ട സമയത്ത് ചെയ്ത് മുമ്പോട്ട് പോയില്ലെങ്കിൽ തീർച്ചയായിട്ടും ഫാമിംഗ് പരാജയപ്പെടും. ഇത് 4-ാമത്തെ ഒരു കാര്യമാണ്. 5-ാമത്തെ കാര്യം, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വിഷയം ഉള്ളത് ഈ ടോപ്പിക്കിൽ 5 കാര്യം മാത്രമേ പറയുന്നുള്ളൂ. ഈ 5 കാര്യങ്ങളിൽ ഏറ്റവും അവസാനത്തത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നല്ല ക്വാളിറ്റിയുള്ള കുഞ്ഞുങ്ങളെ വാങ്ങുക. ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള കുഞ്ഞുങ്ങളെ വാങ്ങുക എന്ന് പറയുമ്പോൾ നമ്മൾ മച്ചുപശുവിനെ വാങ്ങിക്കൊണ്ട് വന്നിട്ട് അതിനകത്തുനിന്ന് എത്ര തീറ്റ കൊടുത്താലും അതിനകത്തുനിന്നൊരു വരുമാനം നമുക്ക് ലഭിക്കുമോ? ആ ഒരു മച്ചുപശുവിനെ കൊണ്ടുവന്നിട്ട് നമ്മൾ വളർത്തുകയാണ്. നമ്മൾ അറിയുന്നില്ല മച്ചുപശുവാണ്, അല്ലെങ്കിൽ നമുക്ക് അറിഞ്ഞുകൊണ്ട് തന്നെയോ അല്ലെങ്കിൽ അറിയാതെയോ നമ്മൾ വളർത്തുകയാണെങ്കിൽ ആ പശുവിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും വരുമാനം കിട്ടുമോ? ഒരു കാരണവശാലും കിട്ടില്ല. കാരണം എന്താണ്? ആ തീറ്റ കൊടുക്കുന്നതല്ലാതെ നമുക്കതുകൊണ്ട് യാതൊരു ഗുണവുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് മച്ചിപ്പശു എന്താണെന്നറിയണം. എന്താണ് മച്ചിപ്പശു എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നറിയണം. അതിനെ നമ്മൾ വളർത്തണോ വേണ്ടേ എന്ന് നമ്മൾ തീരുമാനിക്കണം. അതുപോലെ തന്നെയാണ് കോഴികളുടെ കാര്യത്തിൽ എപ്പോഴും നമുക്ക് വേണ്ടത് അതിൻ്റെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി. ആ ഒരു പ്രൊഡക്ഷൻ കപ്പാസിറ്റി നമ്മൾ മുൻകൂട്ടി അറിഞ്ഞിരിക്കണം. ആ ഒരു പ്രൊഡക്ഷൻ കപ്പാസിറ്റി അറിഞ്ഞാൽ മാത്രമേ നമുക്കത് ആ ഒരു ബിസിനസ്സിന് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയൂ. ഏത് ബ്രീഡിനെ നമ്മൾ വളർത്തണം? ഒരുപാട് ആളുകൾ ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഏത് ബ്രീഡിനെ വളർത്തണം? നിങ്ങൾ ഏത് ബ്രീഡിനെ വളർത്തിക്കോളൂ, പക്ഷേ വിഷയമില്ല. പക്ഷേ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നതനുസരിച്ച് നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാകുന്ന ഒരു കാൽക്കുലേഷനുണ്ട്. ആ കാൽക്കുലേഷൻ അനുസരിച്ചുള്ള ഒരു ഇൻകം കിട്ടത്തക്ക രീതിയിൽ ഏത് ബ്രീഡിനെയാണോ തിരഞ്ഞെടുക്കേണ്ടതെന്ന് നിങ്ങൾ വ്യക്തമായിട്ട് നിങ്ങളുടെ മനസ്സിലൊരു ധാരണ ഉണ്ടാവണം. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഓരോ കോഴികളെക്കുറിച്ച് നിങ്ങൾ പഠിക്കണം.
ഈ ഓരോ കോഴികളെയും കുറിച്ച് പഠിച്ച് അതിൻ്റെ ഫീഡ് എത്ര കിലോ തീറ്റ കൊടുത്താൽ എത്ര ഗ്രാം തീറ്റ കൊടുത്താൽ നമുക്ക് ഒരു ദിവസം നമുക്ക് ഈ കോഴികളെ വളർത്തിയെടുക്കാൻ കഴിയും, ആ തീറ്റയ്ക്ക് എന്ത് വിലയാണ്, ഏതൊക്കെ രീതിയിൽ വേണം കോഴികളെ വളർത്തുവാൻ, അത് എത്ര മുട്ട തരും, ആ മുട്ടയ്ക്ക് നമുക്ക് എന്ത് വില കിട്ടും, ഇതിനകത്തു നിന്ന് നമുക്ക് എന്ത് ലാഭം കിട്ടും, ഇത്രയും കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഏത് കോഴികളെ വളർത്തിയാൽ മാത്രം വിജയിക്കാൻ കഴിയുമെന്ന് നമുക്ക് അറിയാൻ കഴിയും. നമ്മൾ 5, 10, 15 കോഴികളെ വളർത്തുന്ന ഒരു കർഷകനെ കുറിച്ചല്ല സംസാരിക്കുന്നത്. നമ്മളൊരു ബിസിനസ്സായിട്ട് വളർത്തുന്ന ആളുകൾ, ഇപ്പോൾ നമ്മൾ 100 കോഴികളെയോ 500 കോഴികളോ ഇട്ട് വളർത്തുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. അല്ലെങ്കിൽ അവർക്കിത് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. കാരണം നിങ്ങൾക്കറിയാം, നമ്മളൊരു വലിയ രീതിയിലൊരു ഫാം ചെയ്തിട്ട് അതിനകത്തൊരു ഗ്രാമശ്രീ കോഴികളെ കൊണ്ടിട്ടു, 100 കോഴികളെ കൊണ്ടിട്ടു. ആ ഗ്രാമശ്രീ കോഴികളിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന എത്ര രൂപ വരുമാനമാണ്? 100 കോഴിയിൽ നിന്ന് സാധാരണഗതിയിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന വരുമാനം 8000 രൂപയാണ്. ഈ 8000 രൂപ വരുമാനം പ്രതീക്ഷിച്ച് നമ്മൾ 100 ഗ്രാമശ്രീ കോഴികളെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ നമുക്കവിടെ കിട്ടുന്നത് 3500 രൂപ മാത്രമേ കിട്ടൂ. എന്തുകൊണ്ട്? നമ്മുടെ ഗ്രാമശ്രീ കോഴികളെക്കുറിച്ച് നമുക്ക് അറിവില്ലാത്തത് കൊണ്ടാണ് അവിടെ സംഭവിക്കുന്നത്. ഗ്രാമശ്രീ കോഴികൾ ഒരു കാരണവശാലും നമുക്ക് നല്ല രീതിയിലുള്ള പ്രൊഡക്ഷൻ കിട്ടില്ല. അതുപോലെ തന്നെ ഗ്രാമപ്രിയ നല്ല രീതിയിലുള്ള പ്രൊഡക്ഷൻ നമുക്ക് നമ്മളുടെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റിനനുസരിച്ചുള്ള പ്രൊഡക്ഷൻ അവിടെ ലഭിക്കില്ല. കെട്ടിയിട്ട് വളർത്തുന്ന വലിയ ബൾക്ക് ഫാമിങ്ങിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. അല്ലാതെ നമ്മൾ അഴിച്ചുവിട്ട് നമ്മൾ നാട്ടിൻ പുറത്ത് കിട്ടുന്ന എല്ലാം കൊടുത്ത് വളർത്തുന്ന രീതിയെക്കുറിച്ചല്ല സംസാരിക്കുന്നത്. അത് നമ്മുടെ ഒരു ലക്ഷ്യബോധമില്ലാത്ത ഒരു ഫാമിങ്ങിനെ കുറിച്ചല്ല സംസാരിക്കുന്നത്. നമുക്കൊരു ലക്ഷ്യബോധമുള്ള ഒരു ഫാമിങ്ങിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ അതുപോലെ തന്നെ കൈരളി കോഴികളെക്കുറിച്ച് നമ്മൾ സംസാരിക്കണം. കൈരളി കോഴികൾ വളരെയധികം മുട്ട ലഭിക്കും എന്ന് പറയുന്നുണ്ട്. 200 താഴെ മുട്ട മാത്രമേ കൈരളി കോഴികൾക്ക് ലഭിക്കൂ. പക്ഷേ അതിന് 200 താഴെ മുട്ട ലഭിച്ചാലും അതിന് മറ്റൊരു പ്രശ്നമുണ്ട്, അതിൻ്റെ ചെറിയ മുട്ടകളാണ്. അത് മാർക്കറ്റിൽ നമുക്ക് ശരിയായ രീതിയിൽ മാർക്കറ്റ് ചെയ്യാൻ കഴിയുമോ എന്ന് നമ്മൾ നോക്കണം. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾക്ക് എന്താണ് ചെയ്യാൻ കഴിയുക? ഏറ്റവും നല്ല പ്രൊഡക്ഷൻ കപ്പാസിറ്റിയുള്ള കോഴികൾ, എന്നാൽ അതിൻ്റെ തീറ്റച്ചെലവ് മാക്സിമം കുറച്ചുകൊണ്ട് നമുക്ക് എങ്ങനെ ചെയ്യാൻ കഴിയുമെന്ന് നമ്മൾ സ്വന്തമായിട്ട് പഠിക്കുകയും ആ രീതിയിൽ നമുക്ക് അതിനെ വളർത്തിയെടുക്കുകയും ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്തതനുസരിച്ചുള്ള ഒരു പ്രോഫിറ്റ് ലഭിക്കൂ. അല്ലാതെ ഒരു കാരണവശാലും നമുക്ക് ഇതിനകത്ത് വിജയിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള ബ്രീഡ്, ആ ക്വാളിറ്റിയുള്ള ബ്രീഡ് എന്ന് പറയുമ്പോൾ നല്ല കമ്പനികളുടെ നല്ല ഹാച്ചറികളിൽ നിന്നെടുക്കാനും കൂടി ശ്രമിക്കണം. അല്ലാതെ നമുക്ക് ലോക്കലി കിട്ടുന്ന ഒരുപാട് കുഞ്ഞുങ്ങളെ നമുക്ക് ലോക്കലി കിട്ടാനുണ്ട്, ഒരുപാട് പേര് നമുക്ക് തരാനുണ്ട്. ഒരുപാട് ഇൻക്യുബേറ്ററിൽ വിരിയിക്കുന്ന കുഞ്ഞുങ്ങളാണെങ്കിലും എല്ലാം ഇതിൻ്റെയൊക്കെ പേരൻറ്റ് സ്റ്റോക്കാണ് ഇതിൻ്റെ എല്ലാം ക്വാളിറ്റി നിശ്ചയിക്കുന്നത്. ഈ പേരൻറ്റ് സ്റ്റോക്ക് നല്ലതല്ലെങ്കിൽ ഒരു കാരണവശാലും ഇതിൻ്റെ ഒന്നും ജനുസിനെയോ ഇതിൻ്റെ എല്ലാം പ്രൊഡക്ഷനെയോ ഒക്കെ വളരെയധികം സാരമായിട്ട് ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള പ്രൊഡക്ഷൻ കപ്പാസിറ്റിയുള്ള നല്ല ജനിതക സ്വഭാവമുള്ള നല്ല കോഴികളെ, ഹൈബ്രിഡ് കോഴികളെ നോക്കി വാങ്ങുവാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രയും 5 കാര്യങ്ങൾ ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിച്ചു. ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ബാക്കിയുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാനുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിലൊക്കെ നമുക്ക് സംസാരിക്കാം. ഏതായാലും ഈ 5 കാര്യങ്ങൾ നിങ്ങൾ തുടക്കക്കാർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ പരിപൂർണമായിട്ടും കണ്ടിരുന്ന എല്ലാവർക്കും വളരെ നന്ദി. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കട്ടെ. നന്ദി, നമസ്കാരം.